എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സരിത പ്രേം, അമൃത സുരഭി അർശസ ഹോസ്പിറ്റൽ. അപ്പൊ ഇന്നത്തെ വിഷയം അകാല നരയാണ് അല്ലെ? ഒരുപാട് പേർക്ക് ഒത്തിരി സംശയമുള്ള ഒരു അവസ്ഥയാണ് ഈ അകാല നര. പലപ്പോഴും എന്നെ കാണുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്, അകാല നര എന്തുകൊണ്ടായിരിക്കും അല്ലെ, എന്താണ് ചെയ്യേണ്ട പ്രതിവിധി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഈ അകാല നര എന്ന് പറയുന്ന ഏജ് കാറ്റഗറി ഒരു 30 വയസ്സിനകത്ത് വരുന്ന നരകളെ മാത്രമേ നമുക്ക് അകാല നരയായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. എന്തുകൊണ്ടാണ് അകാല നര വരുന്നത്? ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളിൽ പോലും നമുക്ക് നര കാണാം. അപ്പം എന്താണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ, അത് മനസ്സിലാക്കി വയ്ക്കുക. അകാല നര വരാനുള്ള വഴികൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ അറിഞ്ഞിരിക്കുക. പ്രധാന കാരണത്തിൽ ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളുടെ മുടിക്ക് നിറം നൽകുന്ന പിഗ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു കളറിങ് ഏജൻറ്റാണ് മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റ്. അപ്പോൾ ഇതിൻ്റെ കുറവാണ് മെയിനായിട്ടും ഈ മുടി വെളുത്ത നിറത്തിലേക്ക് ആവാനുള്ള കാരണം. അത് മെഡിക്കൽ വ്യൂവിൽ പറയുകയാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ അസോസിയേറ്റ് ആയിട്ടുള്ള മറ്റ് കാരണങ്ങളെന്ന് പറഞ്ഞത്, ഒന്ന് പാരമ്പര്യമായിട്ട് നര വരാൻ സാധ്യത കൂടുതലാണ്. കാരണം നിങ്ങളുടെ മുത്തശ്ശനോ അല്ലെങ്കിൽ അച്ഛനോ ഒക്കെ വളരെ ചെറുപ്പകാലത്തിലെ നര ഉള്ളവരാണെങ്കിൽ പാരമ്പര്യമായിട്ട് നര കണ്ടുവരുന്നുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള കോപം അല്ലെങ്കിൽ സ്ട്രെസ്, അതായത് ടെൻഷൻ, അമിതമായ വിഷമം, അപ്പം ഇതെല്ലാം കൂടി നിൽക്കുമ്പോൾ എന്ത് വരുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു താപം വളരെയധികം വർദ്ധിക്കും. അപ്പോൾ ഈ താപം അമിതമാവുമ്പോൾ തീർച്ചയായിട്ടും മുടിയുടെ ആയാലും സ്വാഭാവിക നിറം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം ഏതൊരു ഒരു രാസവസ്തു, ഇപ്പോൾ നമ്മൾ ഒരു എക്സ്ട്രീം ഒരു വളരെ വലിയൊരു ചൂടിൽ ഇട്ട് തിളപ്പിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു നിറം വ്യത്യാസം വരും. അതേപോലത്തെ പ്രക്രിയയാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. നമ്മളുടെ ആ ഒരു ഈ തരത്തിലുള്ള വികാരങ്ങൾ കൊണ്ട് നമുക്കുണ്ടാവുന്ന അമിതമായ ആ ഒരു ഉഷ്ണം നമ്മുടെ ശരീരത്തിലെ ഈ തരത്തിലുള്ള മുടിക്ക് നിറവ്യത്യാസം വരുത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഹോർമോണിൻ്റെ വ്യതിയാനം, അതൊരു പ്രധാന കാരണമാണ്. ഇപ്പം നമുക്കറിയാം തൈറോയിഡ് ഹോർമോൺ അല്ലെ, തൈറോയിഡ് ഗ്രന്ഥി സംബന്ധമായ രോഗങ്ങളുള്ളവർ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സിസ്റ്റമിക് ആയിട്ടുള്ള രോഗങ്ങളുള്ളവർ, പിന്നെ വെള്ളപ്പാണ്ട് പോലത്തുള്ള രോഗങ്ങൾ, ഇങ്ങനെയുള്ള രോഗാവസ്ഥകളിൽ പോലും നമുക്ക് മുടിയുടെ നിറവ്യത്യാസം ഉണ്ടാകുന്ന സാധ്യതയുണ്ട്. പിന്നെ മറ്റു കാരണം എന്ന് പറഞ്ഞാൽ ആഹാരം, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം ആഹാര രീതിയാണ് ഇന്ന് ഈ അകാല നരയ്ക്കൊരു മെയിൻ റീസൺ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നത്തെ കുട്ടികൾ പോലും ശീലിക്കുന്ന ഭക്ഷണ രീതി, അതായത് അമിതമായ എരിവ് അല്ലെങ്കിൽ പുളിപ്പ്, അമിതമായ ഉപ്പ് ചേർന്ന ആഹാരങ്ങൾ. ഇപ്പം എനിക്ക് തന്നെ ഹോസ്പിറ്റലിൽ വന്ന ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി, ഒരു 6 വയസ്സുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി വന്നിട്ട് എൻ്റെ അടുക്ക ആ കുട്ടിയുടെ അമ്മ എടുക്കുക എന്ന് പറഞ്ഞത് മോളുടെ മുടി ഫുള്ള് വെളുത്തിരിക്കുന്നു. ഞാൻ ആദ്യം ചോദിച്ച ഒറ്റ കാര്യമാണ്, കുഞ്ഞ് ഉപ്പ് ചേർന്ന സാധനങ്ങൾ കൊടുത്തിരിക്കുന്നു, ഉപ്പ് മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ, അവൾ ഉപ്പിൻ്റെ ടിന്നൊക്കെ എടുത്ത് വെച്ചിട്ട് കഴിക്കും. എനിക്ക് വളരെ അതിശയം തോന്നി, കാരണം ഉപ്പ് ഒക്കെ എടുത്ത് അങ്ങനെ കഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതൊരു വളരെയധികം വ്യത്യസ്തമായ ഒരു ചിന്തയാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് കുഞ്ഞ്, നമ്മൾ പഞ്ചസാര കഴിക്കുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഉപ്പ് എടുത്ത് കഴിക്കുന്നു. അപ്പോൾ അത് കാരണം ഈ കുഞ്ഞിൻ്റെ മുടി ഫുൾ നോക്കി കഴിഞ്ഞാൽ മൊത്തത്തിലേ വെളുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ അമിതമായിട്ടുള്ള ഈ ഉപ്പ്, പുളി, എരിവ്, ഇതൊരു പ്രധാന കാരണമാണ്. പിന്നെ തലയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില രാസവസ്തുക്കൾ, അതായത് ചില കെമിക്കൽസ്, ക്രീം രൂപത്തിലാണെങ്കിലും ഇപ്പം മുടിയുടെ കളറിങ് ഒക്കെ ചെയ്യുന്ന ഒരു ട്രെൻഡാണ്. അപ്പോൾ അത് അങ്ങനത്തെ കെമിക്കൽസൊക്കെ പലപ്പോഴും ഈ തരത്തിലുള്ള ചേഞ്ചസ് മുടിക്ക് വരുത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ ശ്രദ്ധിക്കുന്നത് പറഞ്ഞാൽ അമിതമായ താരൻ പലപ്പോഴും ഈ ഒരു കാരണത്തിന് വഴിയൊരുക്കുന്നുണ്ട്. അപ്പം ആ തരത്തിലുള്ള കാരണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പോഷണങ്ങളുടെ കുറവ്, അതായത് നമുക്ക് നമ്മുടെ മുടിക്ക് അല്ലെങ്കിൽ നമ്മുടെ തോലിനൊക്കെ ആവശ്യത്തിന് നിറം നൽകുന്ന, ആ ഒരു സ്വാഭാവികത നൽകുന്ന തരത്തിലുള്ള ആഹാരത്തിൻ്റെ ഇൻടേക്ക് നമ്മൾ കുറയ്ക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ചില വൈറ്റമിൻ B12 ഒക്കെ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കുറവ് ആവുമ്പോൾ മുടി നരയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഉറക്കക്കുറവ് മറ്റൊരു കാരണമാണ്. കാരണം പലപ്പോഴും ഇപ്പം ലേറ്റ് നൈറ്റ് സ്ലീപ്പിംഗ് ഒരു ട്രെൻഡാണ്. കാരണം കുട്ടികളെ പോലും നോക്കിക്കഴിഞ്ഞാൽ 12, 1 മണി, 2 മണിക്കൊക്കെ ഉറങ്ങുന്ന ഒരു പ്രവണതയാണ്. അപ്പം ഞാൻ മുൻപ് മുടി കൊഴിച്ചിൽ എന്ന വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഒരു 10 മണിക്ക് ശേഷം നമ്മളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ഹോർമോൺസ് ഉണ്ട്, അതായത് സ്ലീപ്പ് ഹോർമോൺ, മെലറ്റോണിൻ പോലത്തെ സ്ലീപ്പ് ഹോർമോൺ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് ഒന്നും നമുക്ക് നല്ല ഉറക്കം നൽകുക, ഇനിയും മുടിയിഴകൾക്ക് നല്ലൊരു വളർച്ച നൽകാനും ഈ ഒരു ഹോർമോൺ സഹായിക്കും. അപ്പോൾ ഇത് പൊതുവേ പ്രകാശത്തിൽ അതിൻ്റെ പ്രവർത്തനം നൽകുകയില്ല. അപ്പോൾ സാധാരണഗതിയിൽ ഇരുട്ടാണ് അതിന് പ്രവർത്തിക്കാൻ വേണ്ടത്. അപ്പോൾ 10 മണിക്ക് ശേഷം 1 മണി 2 മണി വരെയൊക്കെ മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുക. അപ്പോൾ ആ ഒരു പ്രകാശമൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ ഒരു സ്ലീപ്പ് അവേഴ്സിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവസ്ഥകൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും.
അപ്പോൾ അത് മറ്റൊരു കാരണമാണ്. പിന്നെ ചില തരത്തിലുള്ള വെള്ളം ഒരു റീസൺ ആകാം. തലത്തിൽ ചില തരത്തിലുള്ള ഇപ്പം സോൾട്ടി ആയിട്ടുള്ള വാട്ടറിൻ്റെ യൂസ് ഒരു കാരണമാകാം. പിന്നെ വെള്ളം കുടിക്കുന്നത് കുറവ് ഒരു പ്രധാന കാരണമാണ്. പലപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ നര ഒന്നോ രണ്ടോ വരുമ്പോൾ പിഴുത് കളഞ്ഞാൽ പിന്നെ അവിടെ നര വരുമോ എന്ന്. നരച്ച മുടി ആയിരിക്കുമോ വരുന്നതെന്ന്. നരച്ച മുടി വരുമോ എന്നുള്ള കോൺസെപ്റ്റല്ല നിങ്ങൾ എടുക്കേണ്ടത്. നര നിങ്ങൾ പിഴുത് കളയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഹെയർ ഫോളിക്കിൾസിന്, നമ്മളുടെ മുടിയെന്ന് പറയുന്നത് പ്രോട്ടീൻസാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അപ്പം ഈ ഹെയർ ഫോളിക്കിൾസിൽ നിന്നാണ് നമുക്ക് ഈ മുടി രോമകൂപങ്ങൾ എന്ന് പറയും. അതിൽ നിന്നാണ് നമുക്ക് ഈ മുടി വളരുന്നത്, മുടി ഉണ്ടാവുന്നത്. അപ്പോൾ ഈ രോമകൂപങ്ങൾക്ക് അത് ഡാമേജ് ഉണ്ടാക്കുകയും ആ അവിടെയുള്ള ആ ഡാമേജ് കാരണം ക്രമേണ ഒരു എന്താ പറയുക കഷണ്ടി അവസ്ഥയിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. എന്നു വെച്ചാൽ പ്രത്യേകിച്ച് ആ ഭാഗത്തെ മുടി പൂർണ്ണമായിട്ടും അങ്ങ് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആ ഹെയർ ഫോളിക്കിൾസിന് ഡാമേജ് വന്നാൽ തിരിച്ചൊരു മുടി അതിൽ വരുമോ? ഇല്ല. അതുകൊണ്ട് ഒരിക്കലും നര പിഴുത് കളയാൻ നിങ്ങൾ നോക്കരുത്. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാനസിക ആരോഗ്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഞാനിപ്പം ഈ കോപം അല്ലെങ്കിൽ സ്ട്രെസ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതെല്ലാം നമുക്കറിയാം ഈ മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ സംബന്ധിച്ചുള്ളതാണ്. അപ്പം മാനസിക ആരോഗ്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്ട്രെസ്സിനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാനുള്ളൊരു കഴിവ് ഉണ്ടാവണം. ഇത്രയാണ് കാരണങ്ങൾ, മുടി നരയ്ക്കുവാനുള്ള കാരണങ്ങൾ. അപ്പോൾ ഇനി ഇതിൻ്റെ പ്രതിവിധികൾ എന്തൊക്കെയാണ്? അപ്പോൾ ഒരു 30 വയസ്സിന് ഉള്ളിലുള്ള നരകൾ തീർച്ചയായിട്ടും നമുക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ അതിലൊരു മാറ്റം വരുത്താനായിട്ട് കഴിയും. അപ്പോൾ അതിലാദ്യം ചെയ്യേണ്ടത് ഒന്ന്, നിങ്ങളുടെ ആഹാര രീതികൾ ശ്രദ്ധിക്കുക. അതായത് നല്ല രീതിയിൽ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളം കഴിക്കുക. എന്നുവെച്ചാൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും ധാരാളം കഴിക്കുക. വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളം കഴിക്കുക. പ്രത്യേകിച്ചും അത് ഉൾപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇലക്കറികൾ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പിന്നെ ബീൻസ്, കോളിഫ്ലവർ, പിന്നെ അതുപോലെ തന്നെ നട്ട്സ് ഐറ്റംസ്, ബദാം പോലത്തെ നട്ട്സ് ഐറ്റംസ്, ബെറീസ്, ഇതെല്ലാം നിങ്ങൾക്ക് ധാരാളം കഴിക്കാം. അല്ലെങ്കിൽ ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതാണ്. അപ്പം ഹെയറിൻ്റെ ഫോളിക്കിൾ ഹെൽത്തിനും അത് സഹായിക്കും. ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാൻ അത് സഹായിക്കും. അപ്പോൾ ഈ തരത്തിലുള്ള ആഹാര രീതികൾ ശീലിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പഴവർഗ്ഗങ്ങൾ, ഇപ്പം നിങ്ങൾ ജ്യൂസായിട്ടാണ് കുടിക്കുന്നതെങ്കിൽ കഴിവതും അതിൽ അമിതമായി പഞ്ചസാര ഒന്നും ഉപയോഗിക്കാണ്ട് ഫ്രഷായിട്ട് അടിച്ചു കുടിക്കാൻ നോക്കുക. ഈ ഒരുപാട് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള നമുക്ക് ഇപ്പോൾ കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന കൊക്കക്കോള, പെപ്സി പോലുള്ള ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഷുഗർ എന്ന് പറഞ്ഞാൽ ഹൈ ലെവൽ ഷുഗേഴ്സ് അടങ്ങിയിട്ടുള്ളതാണ്. മധുരം ഒരുപാട് ആയിട്ട് അളവിൽ ചേർക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള തരത്തിലുള്ള മധുരങ്ങളെ നിങ്ങൾ ഒഴിവാക്കണം. പിന്നെ മൈദ ചേർത്തുള്ള ആഹാരങ്ങൾ, വറുത്ത് പൊരിച്ച സാധനങ്ങൾ. അപ്പം ഇന്ന് കുട്ടികളെ നോക്കിയാൽ ഇതെല്ലാം ട്രെൻഡ്, ഇവർക്കും ഇത് തന്നെയാണ്. ഈ വറുത്ത സാധനങ്ങൾ അല്ലെങ്കിൽ മൈദ പ്രോഡക്ട്സിനോടൊക്കെയാണ് ഭയങ്കര ക്രേസ്. അപ്പോൾ പേരൻസ് കുഞ്ഞുങ്ങൾ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് അവർക്കിത് കൊടുക്കാറുണ്ട്. ഒരിക്കലും അത് ചെയ്യില്ല. അത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് ഒരുപാട് ദോഷകരമായിട്ട് തന്നെ ബാധിക്കും. അപ്പോൾ ഈ തരത്തിലുള്ള ആഹാര രീതികൾ ഒഴിവാക്കുക. ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റ് ആണ്. കാരണം നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആവുന്നത് ഒരു മെയിൻ റീസണാണ് പലപ്പോഴും മുടി കൊഴിച്ചിലിനും മുടി നനയ്ക്കാനും താരനും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് മുടി നര ഒഴിവാക്കാനായിട്ട്. അതുപോലെ തന്നെ വളരെയധികം ഫലപ്രദമായിട്ട് അകാലതര മാറ്റുവാനുള്ള എണ്ണകൾ വിപണിയിലുണ്ട്. അത് നിങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശപ്രകാരം അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ എണ്ണയുടെ ഉപയോഗത്തിലും ചില നിയമങ്ങളുണ്ട്. കാരണം ഇപ്പോൾ പലപ്പോഴും എണ്ണ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു തെറ്റായ രീതിയിലാണ്. കയ്യിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ തേക്കുന്ന ഒരു പ്രവണതയാണ് എല്ലാവർക്കും ഉള്ളത്. അത് ചെയ്യാൻ പാടില്ല. നമ്മുടെ എണ്ണ എപ്പോഴും നമ്മൾ അപ്ലൈ ചെയ്യണം നമ്മുടെ മുടിയിടകൾക്കുള്ളിലാണ്. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരല്പം എണ്ണ മതി. ഒന്നിടവിട്ട ദിവസങ്ങളിൽ അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്. അതാണ് നല്ലത്. കാരണം ദിവസം ഒരുപാട് എണ്ണ വരെ തേക്കുന്നതുകൊണ്ടൊന്നും ഒരു വലിയ റിസൾട്ടൊന്നും കിട്ടത്തില്ല. വളരെ മിതമായ രീതിയിൽ നമ്മുടെ സ്കാൽപ്പിൽ മാത്രം മുടി എണ്ണ അപ്ലൈ ചെയ്യുക. അതാണ് ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് കാണുന്ന ചില നമ്മുടെ പ്രകൃതി തന്നെ തരുന്ന ചില നാച്ചുറൽ കളറിങ് അല്ലെങ്കിൽ റിജുവിനേറ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. ഇപ്പം നമുക്ക് തന്നെ നെല്ലിക്ക, അതുപോലെ തന്നെ അതടങ്ങിയിട്ടുള്ള നെല്ലിക്ക അടങ്ങിയിട്ടുള്ള ത്രിഫല പോലുള്ള മരുന്നുകളൊക്കെ നമുക്ക് ഈ അകാല നര ഒഴിവാക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ കൈതോന്നി, അപ്പോൾ ഇതൊക്കെ ചേർന്നിട്ടുള്ള എണ്ണകൾ, പ്രത്യേകിച്ചും കറിവേപ്പില. കറിവേപ്പിലയും മോരും നല്ലതാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന്. അപ്പോൾ ഈ കറിവേപ്പിലയൊക്കെ അടങ്ങിയിട്ടുള്ള എണ്ണകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മുടിയുടെ ആ ഒരു ടെക്സ്ചർ അല്ലെങ്കിൽ ആ ഒരു കളർ ചേഞ്ച് വരുത്താതെ ഒരുപാട് അതിന് നോക്കുന്നതാണ്. നമുക്ക് വിപണിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നീലഭൃങ്കാദിയാണെങ്കിലും ബൃങ്കാമലക്കാദിയാണെങ്കിലും ഇപ്പോൾ ചെമ്പരത്തി അധികം, അപ്പോൾ ഇങ്ങനെയുള്ള എണ്ണകളൊക്കെ അവൈലബിളാണ്. അപ്പോൾ നിങ്ങളുടെ മുടിക്ക് ഏതാണോ സ്യൂട്ടബിളായിട്ട് തോന്നുന്നത്
അത് ഒരു നിർദ്ദേശപ്രകാരം തന്നെ ഉപയോഗിക്കുക. ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ തന്നെ തയ്യാറാക്കിയെടുത്ത ഹെയർ ഓയിലാണ് സിദ്ധി ഹെയർ ഓയിൽ. അപ്പോൾ ഇത് ഞാൻ ധാരാളം ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല റിസൾട്ടാണ്. ഇന്നും തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട് ഈ ഹെയർ ഓയിൽ. അപ്പോൾ ഇത് സിദ്ധി ഹെയർ ഓയിലിൻ്റെ ഒരു മെയിൻ യൂസ് എന്ന് പറഞ്ഞാൽ അത് അകാല നര, മുടികൊഴിച്ചിൽ, താരൻ എല്ലാം തടഞ്ഞ് നല്ല രീതിയിൽ മുടി വളരാനായിട്ട് സഹായിക്കും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ച് നിങ്ങൾക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. അപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നവർക്ക് കൊറിയർ സർവീസ് വഴി തന്നെ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. അതല്ല, നിങ്ങൾക്ക് ഓഫ്ലൈനിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കൗണ്ടറിൽ നിന്ന് വാങ്ങാവുന്നതാണ്. വളരെയധികം യൂസ്ഫുള്ളാണ്. എനിക്ക് നല്ല റിസൾട്ടുള്ള ഒരു ഓയിലാണിത്. അപ്പോൾ ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന എണ്ണ കൂടിയാണ്. പിന്നെ അതോടൊപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളും കൂടെ ശ്രദ്ധയോടുകൂടി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ ഹോസ്പിറ്റൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ സംശയങ്ങൾ നേരിട്ട് ചോദിക്കാവുന്നതാണ് നമ്പറിൽ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാവുന്നതാണ്.